അടിമാലി ടൗണിലെ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്നും ആരംഭിക്കുന്ന സ്റ്റെല്ല മേരീസ് ഫയർ സ്റ്റേഷൻ പടി റോഡ് തകർന്ന് യാത്രാക്ലേശമുയർത്തുന്നു. റോഡിന്റെ പല ഭാഗത്തും കുഴികളും വെള്ളക്കെട്ടും രൂപം കൊണ്ടതോടെ കാൽനട യാത്ര പോലും ദുസ്സഹമായി. അടിമാലി ടൗണിൽ നിന്നും ദേശീയ പാതകളിലൂടെയല്ലാതെ കൂമ്പൻപാറയിലേക്കും വള്ളപ്പടിയിലേക്കുമൊക്കെ എത്താൻ സഹായിക്കുന്ന ഈ ബൈപ്പാസ് റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. അടിമാലി ടൗണിലെ പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്ന് ആരംഭിക്കുന്ന സ്റ്റെല്ല മേരീസ് ഫയർ സ്റ്റേഷൻ പടി റോഡാണ് തകർന്ന് യാത്രാക്ലേശമുയർത്തുന്നത്. റോഡിന്റെ പല ഭാഗത്തും കുഴികളും വെള്ളക്കെട്ടും രൂപം കൊണ്ടതോടെ കാൽനട യാത്ര പോലും ദുസ്സഹമായി. വലിയ കുഴികൾ രൂപം കൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇരുചക്ര വാഹന യാത്ര ദുഷ്കരമാണ്. കുഴി താണ്ടിയുള്ള യാത്ര മൂലം ചെറുവാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നു. അടിമാലി ടൗണിൽ നിന്നും ദേശീയ പാതകളിലൂടെ അല്ലാതെ കൂമ്പൻപാറയിലേക്കും വള്ളപ്പടിയിലേക്കുമൊക്കെ എത്താൻ സഹായിക്കുന്ന ഈ ബൈപ്പാസ് റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് ആവശ്യം. റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കാൽനടയ്ക്ക് പോലും യോഗ്യത അല്ല റോഡ്. അതിൽ കൂടി എങ്ങനെ കാൽനടയ്ക്ക് യോഗ്യത അല്ല, വണ്ടികൾ പോകൂല. അപ്പൊ എത്രയും പെട്ടെന്ന് അധികാരികൾ അതിനോട് പരിഗണിച്ച് തരണമെന്നാണ് പറയുന്നത്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ കുട്ടികളല്ല വലിയ ആൾക്കാർക്ക് പോലും അത് നടക്കാൻ പറ്റാത്ത അവസ്ഥ, മുട്ടപ്പോൾ വെള്ളമാണ്. അപ്പോൾ അതിനുള്ള പരിഹാരം കണ്ടെത്തണം. എന്നെ പോലെ സാധാരണക്കാരനൊക്കെ വണ്ടിയുള്ളവർ വണ്ടിയിൽ പോകും, എന്നെ പോലെ സാധാരണക്കാരനൊക്കെ നടന്നല്ലേ പോകാൻ പറ്റുള്ളൂ. അതുപോലെ അധികാരികൾ മുൻകൈ എടുത്ത് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഈ റോഡിന്റെ പാതയോരത്ത് ചില വിദ്യാലയങ്ങൾ അടക്കം പ്രവർത്തിക്കുന്നുണ്ട്. പാതയുടെ ഇരുവശങ്ങളും ജനസാന്ദ്രത കൂടിയ ഇടങ്ങളാണ്. ടൗണിൽ നിന്നും അടിമാലി അഗ്നിരക്ഷാ സേനാ യൂണിറ്റിലേക്ക് എത്താനും ഈ പാത ഉപയോഗിക്കാം. ധാരാളം ആളുകൾ കാൽനട യാത്രയ്ക്ക് ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. റോഡിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തി യാത്ര സുഗമമാക്കുകയും വേണമെന്നാണ് ആവശ്യം. ന്യൂസ് ബ്യൂറോ അടിമാലി. ഇത്തവണ ആഘോഷിക്കാം ഒരു മാസ് ഓണം. ഏവർക്കും ഹൈറേഞ്ച് ഹോം അപ്ലയൻസസിന്റെ ഓണാശംസകൾ.